സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. വെളിപാടിന്റെ പുസ്തകത്തിൽ 6 ദർശന ചക്രങ്ങളുണ്ട്, സൈക്കിൾസ് ഓഫ് വിഷൻ. ചക്രം എന്ന് പറയുമ്പോൾ തുടങ്ങിയ അടുത്ത് തന്നെ തിരിച്ചെത്തുക എന്നൊരു ശൈലി പ്രകടിപ്പിക്കുന്നതുകൊണ്ടാണ്, ആ കറക്കത്തിൽ കുറേയധികം പുരോഗതി നേടുന്നതുകൊണ്ടും. ആ ചക്രത്തിന്റെ ഘടന ഇങ്ങനെയാണ്: ദൈവവുമായോ ക്രിസ്തുവുമായോ ഉള്ള ഒരു ദർശനത്തിൽ അത് ആരംഭിക്കുന്നു, അവസാനം അങ്ങനെ തന്നെ ഒരു സന്ദർഭത്തിൽ അത് തിരിച്ചെത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ കഷ്ടതകളുടെയും ക്ലേശങ്ങളുടെയും ഒരു വഴി നടത്തം പിന്നിട്ടിട്ടുണ്ടാകും എന്ന് വെളിപാട് 1:9 മുതലാണ് ആദ്യ ചക്രത്തിൻ്റെ ആരംഭം. യോഹന്നാൻ എന്ന വെളിപാടുകാരൻ സഹനത്തിൽ നമ്മുടെയെല്ലാം കൂട്ടൊരുമക്കാരനാണ്, സഹോദരനാണ് താൻ എന്ന് ശ്ലീഹ പ്രസ്താവിക്കുകയാണ്. ഈ ഖണ്ഡത്തിൽ 7 സഭകളുടെ ക്ലേശങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. ആ ക്ലേശങ്ങൾ ബാഹ്യമാകാം, ഉദാഹരണം വിജാതിയരുടെ ശത്രുത, അതുമല്ലെങ്കിൽ ആന്തരികമാകാം, ഉദാഹരണം മന്ദോഷണം പ്രാപിച്ച വിശ്വാസം. ആ വിവരണങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ശ്ലീഹ തൻ്റെ തന്നെ ക്ലേശത്തെ, അതിൻ്റെ ആഴത്തെ വരച്ചിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം വിശ്വാസം, പിസ്റ്റിസ് എന്നതിൻ്റെ ആഴത്തെ ധ്യാനിക്കുകയായിരുന്നു. ഇന്നിതാ വിശ്വാസത്തിൻ്റെ കൂടപ്പിറപ്പായ ക്ലേശം, തിലിപ്സിസിനെയാണ് നാം ശ്രദ്ധിക്കുന്നത്. യോഹന്നാൻ്റെ ദർശനത്തിൽ അവനൊരു സ്വരം കേൾക്കുകയാണ്, കാഹളനാദങ്ങൾ പോലെയൊരു ധ്വനി. അവൻ തിരിഞ്ഞു നോക്കുന്നു ആ ശബ്ദം കാണാൻ. സാധാരണയായി ശബ്ദത്തെ നാം കാണാറില്ലല്ലോ. പിൽക്കാലത്ത് ശ്ലീഹ കുറിച്ചിട്ടുള്ളതുപോലെ താൻ കൺകണ്ട ജീവന്റെ വചനമാണത്. 1 യോഹന്നാൻ 1:2. അവൻ മഹത്വത്തിൽ ആരൂഢനാകുന്ന ക്രിസ്തുനാഥനെ തന്നെയാണ് കാണുന്നത്, 7 ദീപയഷ്ടികളുടെ ഇടയിൽ നടക്കുന്നവൻ. 7 സഭകളുടെ ക്ലേശങ്ങളും അവരുടെ വിശ്വാസ സാക്ഷ്യങ്ങളുമാണ് ഈ ദീപയഷ്ടി പോലെ ജ്വലിക്കുന്നത്. നാഥൻ വിജയശ്രീലാളിതനായി മഹത്വത്തിൽ അതിൻ്റെ ഇടയിൽ സന്നിഹിതനാകുകയാണ്. ശ്ലീഹ തന്നെയും ക്ലേശങ്ങളുടെ നാട്ടിലാണ്, പാത്മോസ് എന്ന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടവനായിട്ട്. ദർശനത്തിൽ അവനോട് ക്രിസ്തുനാഥൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഞാൻ മരണത്തെ ജയിച്ചു, ഇന്നും ജീവിക്കുന്നു. ഇന്നലെ നാം ശ്രദ്ധിക്കുകയായിരുന്നല്ലോ, നാഥൻ മരണത്തെ വഴിമാറിക്കളയുകയല്ല, ഉയർപ്പിനാൽ മരണത്തെ ജയിച്ചവനാണ്. യോഹന്നാനോട് നാഥൻ പറയുകയാണ്, നീ കണ്ടതെല്ലാം നീ എഴുതുക. ഇന്ന് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നുണ്ട് താൻ എഴുതിയ ഈ സുവിശേഷത്തെപ്പറ്റി യോഹന്നാൻ ശ്ലീഹ നൽകുന്ന സാക്ഷ്യം. യോഹന്നാൻ 20:19-31. തനിക്ക് രേഖപ്പെടുത്താവുന്നതിലും അപ്പുറം അടയാളങ്ങൾ നാഥൻ ചെയ്തിട്ടുണ്ടെന്നും ഇവയെല്ലാം വിശ്വാസത്തെ ഉണർത്താൻ വേണ്ടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്നും, വിശ്വാസം വഴി ജീവൻ നേടുവാൻ. താൻ നൽകുന്ന സാക്ഷ്യത്തെക്കുറിച്ച് ശ്ലീഹായ്ക്ക് അത്രമേൽ ഉറപ്പുണ്ട്. അത് മാനുഷികമായ ഒരു ഉറപ്പല്ല, ദൈവികമായ ഉറപ്പാണ്. ഇന്ന് നാം ഈ ഉറപ്പിനെപ്പറ്റി തന്നെയാണ് ധ്യാനിക്കാൻ പോകുന്നത്. ജീവന്റെ വചനത്തെ തൊട്ടനുഭവിച്ചവരെ കണ്ടുകൊണ്ട്, കാണാതെ തന്നെ വിശ്വസിക്കുന്ന ഭാഗ്യവാന്മാരെ കണ്ടുകൊണ്ട്, തോമായുമായി ഉണ്ടാകുന്ന ഒരു കണ്ടുമുട്ടലിലൂടെ നാഥന്റെ കരുണയുടെ ആഴവും സ്വഭാവവും നാം അറിയുന്നു. ഇന്ന് ദൈവകരുണയുടെ ഞായറാണല്ലോ. യോഹന്നാൻ 20 ഉദ്യതന്റെ ദർശനം ലൂക്ക 24 വളരെയധികം സാദൃശ്യമുണ്ട്. പക്ഷെ ലൂക്ക പറയാത്ത ചില പ്രധാന കാര്യങ്ങൾ ഇവിടെ യോഹന്നാൻ പഠിപ്പിക്കുന്നുണ്ട്. ശിഷ്യരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഊതുന്നത്, പാപങ്ങളുടെ മോചനം, പിന്നെ ശിഷ്യരുടെ അത്യാഹ്ലാദം. ഇത് മൂന്നും നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി ചേർത്ത് വെച്ച് വായിക്കാവുന്നതേയുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷം സാധാരണയായി 2 ഭാഗങ്ങളായി വിശകലനം ചെയ്യപ്പെടാറുണ്ട്. 1-12 അധ്യായങ്ങൾ അടയാളങ്ങളുടെ പുസ്തകമെന്നും തുടർന്നുള്ളവ മഹത്വത്തിൻ്റെ പുസ്തകമെന്നും, ബുക്ക് ഓഫ് സയൻസ് ആൻഡ് ബുക്ക് ഓഫ് ഗ്ലോറി. പക്ഷേ ഇന്ന് യോഹന്നാൻ ശ്ലീഹ തന്നെ പറയുന്നു ഉയർപ്പെന്നത് ഒരു അടയാളമാണെന്ന്. 20:30 ഉയർപ്പ് എന്നത് മഹത്വത്തിൻ്റെ അടയാളമാണ്, ഉദ്ധിതൻ തന്നെയാണ് ഈ മഹത്വത്തിൻ്റെ അടയാളം. അതുകൊണ്ട് തന്നെ മറ്റൊരു വീക്ഷണകോണിൽ നിന്ന് നമുക്ക് ഈ സുവിശേഷത്തെ വായിക്കേണ്ടതായി വരുന്നു. 3 ഖണ്ഡങ്ങളായി തിരിച്ചുകൊണ്ട്, 1:19, 5:1, 11:1 എന്നീ വാക്യങ്ങളിൽ തുടങ്ങുന്ന 3 ഖണ്ഡങ്ങളായിട്ട്. അതിലോരോന്നിലും ജെറുസലേം കേന്ദ്രീകരിച്ചുള്ള ഒരു യാത്രയും പശ്ചാത്തലമാകുന്നുണ്ട്. ഇന്നലെ നാം കണ്ടിരുന്നു ഈ പുറപ്പാട് യാത്ര. വിശ്വാസം എന്നത് ഒരു കഠിന യാത്രയാണെന്ന അന്തർധ്വനി മുഴങ്ങുകയാണിവിടെ. യാത്ര ക്ലേശകരമായിരിക്കാം, പക്ഷെ നാം പടിപടിയായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ ക്രിസ്തുവിനെ ദൈവാവിഷ്കരണമായി, തെയോഫനി, പ്രഖ്യാപിച്ചുകൊണ്ടാണ്. നാഥൻ്റെ മനുഷ്യാവതാരത്തിന് അതിനാൽ തന്നെ മനുഷ്യൻ്റെ ഗന്ധം മാത്രമല്ല, സ്വർഗത്തിൻ്റെ ശോഭയുമുണ്ട്. നാഥൻ്റെ ഇഹലോക പ്രവൃത്തികളെ, മാനുഷികതയെ തിരിച്ചറിയാൻ
അതിനാൽ തന്നെ സ്വർഗത്തിന്റെ കണ്ണ് അനിവാര്യമായി മാറുന്നു. ജനം ഈ പ്രകാശത്തിനു നേരെ കണ്ണടച്ചു കളയുന്നത് കൊണ്ടാണ് അവർ നാഥനെ തിരസ്കരിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ ആവർത്തിച്ച് പഠിപ്പിക്കുന്ന സത്യങ്ങളാണിവ. നാഥൻ വന്നു, മാംസം ധരിച്ചു വന്നു, മനുഷ്യനായി വന്നു, കൃപയ്ക്ക് മേൽ കൃപ നമ്മിൽ നിറയ്ക്കാൻ. യോഹന്നാൻ 1:16. ഈ ഒരു സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉദ്ധൃതൻ നമ്മളുമായി നടത്തുന്ന മുഖാമുഖങ്ങളെ, എൻകൗണ്ടേഴ്സ് വായിച്ചെടുക്കാനാകൂ. പ്രത്യേകിച്ച് സുവിശേഷത്തിൽ തോമായുമായി നടത്തുന്നത്, നാഥൻ തോമായി വിളിക്കുകയാണ് വിശ്വാസത്തിന്റെ യഥാർത്ഥ വേരുകൾ കണ്ടെത്താൻ. വിശ്വാസത്തിന്റെ യഥാർത്ഥ വേര് മാനുഷിക പ്രയത്നത്തിലോ വിജ്ഞാനത്തിലോ അല്ല, അത് ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തുന്നതിലാണ്. ക്രിസ്തു തന്നെയാണ് ഈ ദൈവിക വെളിപാട്. എന്നാൽ നാം അവനെ തിരസ്കരിച്ചു, എന്നിട്ടും ഉദ്ധൃതൻ തന്റെ മഹത്വത്തിന്റെ അടയാളം കാട്ടിക്കൊണ്ട് നമ്മെ ക്ഷണിക്കുകയാണ് ദൈവത്തെ കണ് തുറന്നു കാണാൻ, എൻ്റെ ദൈവമേ എൻ്റെ കർത്താവേ എന്ന് വിളിക്കാൻ. ഇത് തോമായുടെ അവിശ്വാസത്തിൻ്റെയും തെളിവുതേടലിൻ്റെയും കഥയല്ല. വിശ്വാസം എന്നത് ദൈവാവിഷ്കാരത്തിലാണെന്നതിൻ്റെ പാഠമാണ്. ക്രിസ്തുവാണ് സമ്പൂർണമായ ദൈവാവിഷ്കരണം. അവനിലേക്ക് നാം കണ്ണു തുറക്കുകയാണ് ഈ വിശ്വാസ വഴിയിൽ ക്ലേശങ്ങളെ പുണർന്ന് നാം നടക്കുമ്പോൾ. കാരണം ആ വഴിയിൽ തന്നെ തന്നെ നമ്മുടെ അടുത്തേക്ക് അണയ്ക്കുന്ന സ്നേഹം സമൃദ്ധിയായി കാരുണ്യക്കടലായി ഒഴുക്കുന്ന നാഥനുണ്ട്. അവൻ നമ്മെ തേടി വരുന്നു നമ്മുടെ വിശ്വാസ കണ്ണുകൾ തുറക്കാൻ. ദൈവാവിഷ്കരണത്തിൻ്റെയും മാനുഷിക ചേതനയുടെയും സ്നേഹബന്ധമാണിത്, തിയോഫനി ആൻഡ് ആന്ത്രപ്പോളജി. യഹൂദരെ ഭയപ്പെട്ടുകൊണ്ടാണ് ശിഷ്യർ കഥകടച്ചിരുന്നത് എന്ന് സുവിശേഷം പറയുന്നു. ആദിമസഭ നേരിട്ട ഭീഷണികളുടെ ഒരു സൂചന തന്നെയാണിത്, വെളിപാട് ഗ്രന്ഥത്തിൽ നാം ആദ്യം കണ്ടതുപോലെ. അതുകൊണ്ട് തന്നെയാണ് നാഥൻ 2 പ്രാവശ്യം ഈ സന്ദർഭത്തിൽ സമാധാനം ആശംസിക്കുന്നത്. ഗ്രീക്ക് ചിന്തയിൽ സമാധാനമെന്നത് യുദ്ധമില്ലാത്ത അവസ്ഥയാണ്. യഹൂദ ചിന്തയിലാകട്ടെ സമാധാനമെന്നത് അനുഗ്രഹം നിറഞ്ഞ അവസ്ഥയാണ്, ദൈവവുമായുള്ള സജീവ ബന്ധത്തിൻ്റെ ഉറപ്പ്. അതുകൊണ്ടാണ് ക്രിസ്തുനാഥൻ ശിഷ്യർക്ക് അന്ത്യദാനമായി അത് നൽകിയിരിക്കുന്നത്, ആർക്കും എടുത്തു മാറ്റാനാവാത്ത വിധം. പിതാവുമായുള്ള ആ സജീവ ബന്ധത്തിലൂന്നിക്കൊണ്ടാണ് നാഥൻ ഇന്ന് ശിഷ്യന്മാരെ സുവിശേഷ ദൗത്യം ഏൽപ്പിക്കുന്നത്. തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം തന്നെയാണത്. നാഥൻ ശിഷ്യർക്ക് അത് പകർന്നു കൊടുക്കുകയാണ്. കാരണം അവരെല്ലാം തൻ്റെ പിതാവ് തനിക്ക് ഭരമേൽപ്പിച്ചവരാണ് എന്ന് നാഥൻ അറിയാം. യോഹന്നാൻ 17. ക്രിസ്തീയ പ്രേഷിതത്വം എന്നത് ദൈവകരുണയുടെയും ദൈവൈക്യത്തിൻ്റെയും വിളംബരമാണ്. കൊയിനോണിയ, ദൈവൈക്യം, അത് ദൈവവും ഞാനും സഹോദരരും ഒന്നായി തീരുന്നതിൻ്റെ അടയാളമാണ്. ഇന്ന് യോഹന്നാൻ ശ്ലീഹ തന്നെ തന്നെ വിശേഷിപ്പിച്ചതുപോലെ, സുൻ കൊയിനോണോസ്, ഈ കൂട്ടായ്മയിലെ പങ്കാളിയാണ് താനെന്ന്, വെളിപാട് 1:9. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 5:12-16 ശ്ലീഹന്മാർ അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുകയാണ്. ക്രിസ്തു ചെയ്ത അടയാളങ്ങൾ, അവൻ്റെ ഉയർപ്പിൻ്റെ മുദ്രകൾ ശിഷ്യന്മാരും പേറുകയാണ്. യോഹന്നാൻ കണ്ടതുപോലെ ഇരുതല വാളുപോലെയുള്ള ദൈവവചനം, ആ ദൈവാത്മശക്തിയാണ് നാഥൻ ശിഷ്യരുടെ നേരെ ഇന്ന് ഊതിയത്. അവരെ പുതുസൃഷ്ടിയാക്കിക്കൊണ്ട് അതുകൊണ്ടുതന്നെയാണ് അവർ ക്രിസ്തുവിനെ പോലെ തന്നെ ആയിത്തീരുന്നത്. കാണാതെ വിശ്വസിച്ചുകൊണ്ട് അനുഗ്രഹീതരായിത്തീരുന്നവരുടെ വലിയൊരു നിരയുണ്ട് ആഴി പോലെ പരക്കുന്ന മനുഷ്യൻ്റെ സ്ഥലകാലങ്ങളിൽ. ക്രിസ്തുമുഖം പേറുന്ന മനുഷ്യരാണത്, ദൈവാവിഷ്കാരത്തിൻ്റെ മാനുഷിക മുദ്രകൾ.